മലയാളത്തിൽ നടൻ മമ്മൂട്ടി പോലീസ് വേഷത്തിൽ എത്തിയ സിനിമകൾ ധാരാളമുണ്ട്. ചില നടന്മാർക്ക് മാത്രം കിട്ടുന്ന ഒരേ വേഷങ്ങൾ യാദൃശ്ചികമായി മമ്മൂട്ടിക്കും ലഭിക്കുകയായിരുന്നു. പ്രേക്ഷകരെ ഹരം കൊള്ളിച്ച ആ വേഷങ്ങളിൽ ചിലതാണ് ഇന്ന് പറയാൻ പോകുന്നത്. കെജി ജോർജ് സംവിധാനം ചെയ്ത യവനിക എന്ന സിനിമയിലാണ് ആദ്യമായി മമ്മൂട്ടി പോലീസ് യൂണിഫോമിൽ എത്തുന്നത്. 1982 എത്തിയ ഈ സിനിമയെ മലയാളത്തിലെ കേസന്വേഷണ ചിത്രങ്ങളിൽ ആദ്യത്തേതായാണ് കണക്കാക്കുന്നത്. കെജി ജോർജിന്റെ കഥയ്ക്ക് എസ്എൽപുരം സദാനന്ദൻ തിരക്കഥ രചിച്ച യവനികയിൽ ഒരു നാടക സംഘത്തിലെ തബലിസ്റ്റിന്റെ തിരോധാനവും പോലീസിന്റെ കേസന്വേഷണവുമാണ് നടക്കുന്നത്. മമ്മൂട്ടി സബ് ഇൻസ്പെക്ടർ ജേക്കബ് ഈരാളിയായാണ് ഈ പടത്തിൽ അഭിനയിച്ചത്. ടി ദാമോദരൻ തിരക്കഥ എഴുതി ഐ വി ശശി സംവിധാനം ചെയ്ത് 1986 പുറത്തിറങ്ങിയ ആവനാഴിയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച ഇൻസ്പെക്ടർ ബലറാമിനെ ആരും ഓർക്കാതിരിക്കില്ല. ആവനാഴിയുടെ ബാക്കി പത്രങ്ങളായ 91 ഇൻസ്പെക്ടർ ബലറാം, 2006 ബൽറാം വേഴ്സസ് താരാദാസ് എന്നീ സിനിമകളിലും ഇതേ കഥാപാത്രമായാണ് നടൻ സ്ക്രീനിലെത്തിയത്. പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത് 1986 തന്നെ പുറത്തിറങ്ങിയ മറ്റൊരു മലയാള ചലച്ചിത്രമാണ് നന്ദി വീണ്ടും വരിക. ഒരു സാധാരണക്കാരന് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി കിട്ടുന്നതും അയാളുടെ ആ നിലയിലെ വളർച്ചയും സിനിമയിൽ കാണിക്കുന്നുണ്ട്. മമ്മൂട്ടിക്കൊപ്പം സുരേഷ് ഗോപി, ഉർവശി, എം ജി സോമൻ, ശ്രീനിവാസൻ എന്നിവരും ഈ ചിത്രത്തിലുണ്ടായിരുന്നു. മലയാളത്തിലെ മറ്റൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ചിത്രം ആഗസ്റ്റ് 1 DYSP CBCID ആയും മമ്മൂട്ടി വന്നു. 1988 ഈ സിനിമ എത്തിയത്. എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ സിബി മലയിലാണ് ആഗസ്റ്റ് 1 സംവിധാനം ചെയ്തത്. പി പത്മരാജൻ രചന നിർവഹിച്ച് ജോഷി സംവിധാനം ചെയ്ത ഈ തണുത്ത വെളുപ്പാൻ കാലത്ത് എന്ന സിനിമയിൽ ഹരിദാസ് ദാമോദരൻ IPS ആയാണ് മമ്മൂട്ടി എത്തിയത്. മറ്റൊരു കുറ്റാന്വേഷകന്റെ വേഷമാണ് നായകനായ മമ്മൂട്ടി ഈ സിനിമയിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. 90 ചിത്രം റിലീസായത്. 99 കെ മധുവിന്റെ ഗോൾഡ് മാനിലും സിറ്റി പോലീസ് കമ്മീഷണർ രാമനാഥൻ IPS ആയി, 2001 വിനയന്റെ രാക്ഷസ രാജാവിലും, 2008 രഞ്ജി പണിക്കർ എഴുതി സംവിധാനം ചെയ്ത രൗദ്രത്തിൽ അസിസ്റ്റന്റ് കമ്മീഷണറായും നടൻ എത്തി. അടുത്ത വർഷം CI ആന്റണി സൈമണായാണ് ആഷിഖ് അബുവിന്റെ ഡാഡി കൂളിൽ മമ്മൂട്ടി വന്നത്. ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ച 2016 കസബയിൽ CI രാജൻ സക്രിയ വ്യത്യസ്തനായ ഒരു പോലീസ് കഥാപാത്രമായി. നിതിൻ രഞ്ജി പണിക്കരാണ് സിനിമയുടെ സംവിധായകൻ. നടൻ പോലീസായി വന്ന സിനിമകളിൽ വ്യത്യസ്തമായ കഥയടങ്ങിയ ചിത്രമായിരുന്നു ഉണ്ട. 2019 റിലീസായ സിനിമ ഖാലിദ് റഹ്മാനാണ് സംവിധാനം ചെയ്തത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേരളത്തിൽ നിന്നും ഉത്തരേന്ത്യയിലേക്ക് ഡ്യൂട്ടിക്ക് വന്ന 9 പോലീസ് സംഘത്തിന്റെ കഥയാണ് ഈ ചലച്ചിത്രത്തിൽ പറയുന്നത്. സംഘത്തലവനായ സബ് ഇൻസ്പെക്ടറായ CP മണികണ്ഠനായാണ് മമ്മൂട്ടി ഇതിൽ അഭിനയിച്ചത്. മമ്മൂട്ടി ഡോണായും പോലീസുകാരനായും അഭിനയിച്ച സിനിമയാണ് ബ്ലാക്ക്. കാരിക്കാമുറി ഷൺമുഖൻ എന്ന വില്ലനും പോലീസുമായി ആ കഥാപാത്രം മലയാളികൾക്ക് മറക്കാനാകാത്തതായി. 2004 രഞ്ജിത്ത് തിരക്കഥ എഴുതി ഈ സിനിമ സംവിധാനം ചെയ്തു. അജയ് വാസുദേവ് സംവിധാനം ചെയ്ത് 2017 ഇറങ്ങിയ മാസ്റ്റർ പീസ്, 2018 ഷാജി പടൂരിന്റെ അബ്രഹാമിന്റെ സന്തതികൾ, രത്തീന സംവിധാനം ചെയ്ത് ഈ വർഷം പുറത്തിറങ്ങിയ പുഴു എന്നീ സിനിമകളും മമ്മൂട്ടിയുടെ പോലീസ് പടങ്ങളാണ്. ഒരേ നടൻ തന്നെ ഒരേ വർഷത്തിലും പല വർഷങ്ങളിലുമായി കാക്കി യൂണിഫോമിൽ എത്തുമ്പോൾ ഉണ്ടായേക്കാവുന്ന സമാനതകൾ ഈ നടന്റെ സിനിമകളെ ഇതുവരെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പോലീസിൽ ജോലി കിട്ടിയ ചെറുപ്പക്കാരനായും ഡിപ്പാർട്ട്മെന്റിലെ ഒട്ടുമിക്ക റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായും മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. ഓരോ കഥാപാത്രങ്ങളും ആവശ്യപ്പെടുന്ന രീതിയിൽ വ്യത്യസ്തമായ രൂപത്തിലും സ്വഭാവത്തിലുമാണ് മമ്മൂട്ടി അത്തരം റോളുകളിലെത്തിയത്.